അടുത്തുള്ള സെന്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, മാലകൾ വാങ്ങിക്കുക, ജപിക്കാൻ തുടങ്ങുക. സംശയമുള്ള എല്ലാം നമ്മ ആചാര്യോട് ചോദിക്കാം, അവിടെയുള്ളവരോട് ചോദിക്കാം. അങ്ങനെ ആസ് ഏർലി ആസ് പോസ്റ്റ് ചെയ്യണം. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. തുളസിമാലയാണോ മാതാജി? തുളസിമാലയാണോ? തുളസിമാലയാണ്. നമുക്ക് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തുളസിമാല ബിഗിനേഴ്സിന് കൊടുക്കാറില്ല. ബിഗിനേഴ്സിന് അത് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു മാലയുണ്ട്. നിങ്ങൾക്കത് ഏതാണോ സൗകര്യം അതുപോലെ ജപിക്കാം. നമ്മളുടെ ആചാര്യയുടെ റൊട്ടി വെച്ചോളൂ. ഇന്ന് എല്ലാവരും ക്ലിയർ ചെയ്യണം കേട്ടോ. എല്ലാരും ഇന്ന് ക്ലിയർ ചെയ്യണേ. നാളെ മുതൽ എല്ലാരും ഓൺലൈനിലായിരിക്കണം നാമജപത്തിന്റെ. ഹരേ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോ സുമിത്ര മാതാജി നിങ്ങളോട് നാമജപത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു അല്ലേ? എല്ലാവരും നാമൊക്കെ ജപിക്കുക. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീതാ പഠനം നമ്മൾ 12ാമത്തെ ദിവസത്തിലേക്ക് വന്നു. അപ്പൊ ഇന്നും കൂടെ കഴിയുമ്പോ 2 സെക്ഷൻ അവസാനിച്ചു. കർമ്മയോഗവും ഭക്തിയോഗവും കഴിഞ്ഞു. ഇനി 6 ജ്ഞാനയോഗം പഠിക്കുക. അതും കൂടെ കഴിഞ്ഞാൽ 18 അധ്യായം കഴിഞ്ഞു. അപ്പോ ഇന്നലെ നമ്മൾ കണ്ടു, അനന്യ ഭക്തിയാലെ ഭഗവാന്റെ സഗുണ രൂപം കാണാൻ സാധിക്കും. പ്രകൃതിയിലെ എന്തും ഭഗവത് ആരാധനയ്ക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈശ്വര ആരാധനയോടെ ആവണം നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുക. തുടർന്ന് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനായിക്കൊണ്ട് ഈശ്വരനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. മനസ്സ് ചഞ്ചലമായാല് നിരന്തരം അതിനെ അഭ്യാസം ചെയ്യിക്കണം. അങ്ങനെ ഏകാഗ്രമായ മനസ്സാക്കണം. അതിന് സാധ്യമല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് കാമനകൾ കൂടാതെ ചെയ്യാം. കർമ്മഫല ത്യാഗം അത് ശ്രേഷ്ഠായതാണ്. ഭക്തന്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ സർവഭൂത ദയ ഉണ്ടാവണം, സമചിത്തത വേണം അല്ലെ. ഭക്തിയുടെ പടവുകൾ ഉണ്ട്: ശ്രദ്ധ, സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെ ഈ ലോവർ ലെവലിൽ നിന്ന് നമ്മൾ ഇങ്ങനെ പടിപടിയായി ഉയർന്ന് പ്രേമഭക്തിയിലേക്ക് നമ്മൾ എത്തണം. മത്കർമ്മ കൃത് മത്പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. അനന്യഭക്തിയോടെ എന്നെ ഭജിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. ഇപ്പൊ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. അർജുനന് ആദ്യം അത്ഭുതം ഉണ്ടായി. അത്ഭുതത്തോടെ പിന്നെ കാലരൂപം കണ്ടു, ഭയാനകമായിട്ടുള്ള രൂപം അല്ലെ. യോദ്ധാക്കളൊക്കെ വായിലേക്ക് കടത്തപ്പെടുന്നു. ഞാൻ അവരെ എല്ലാം കൊന്നു കഴിഞ്ഞു, നീ ഒരു നിമിത്തം മാത്രമാണ് സവ്യസാജിൻ ഭവസവ്യസാജിൻ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ചതുർഭുജം കാണിച്ചു. പിന്നീട് ദ്വിഭുജനായി അല്ലെ, 2 കൈകളുള്ള രൂപത്തിലേക്ക് വന്നു. അപ്പൊ അനന്യഭക്തി കൊണ്ട് എന്നെ പ്രാപിക്കാനാവൂ എന്ന് 55ാമത്തെ ശ്ലോകം നമുക്ക് കാണിച്ചു തന്നു. ഇനി ഇവിടെ പറയണത് എന്താ? ഭക്തിയോഗം എന്നുള്ള 12ാം അധ്യായം പറയണത് എന്താണ് ഭക്തി, ആരാണ് ഭക്തൻ, ഭക്തി എത്ര തരമുണ്ട് എന്നൊക്കെ ഇവിടെ നമുക്ക് കാണാം.
ഭഗവാനോടുള്ള പരമപ്രേമം, അത് തന്നെയാണ് ഭക്തി. എന്നാല് എൻ്റെ അച്ഛൻ, അമ്മ, മകൻ എല്ലാം ഭഗവാനാണ് അല്ലേ? അങ്ങനെ കരുതാൻ സാധിക്കണം. എൻ്റെ ഉത്തമ സുഹൃത്താണ് ഭഗവാൻ, എൻ്റെ ഭർത്താവാണ്, കാമുകന്, എല്ലാം എനിക്ക് എൻ്റെ ഭഗവാൻ കൃഷ്ണനാണ്. അങ്ങനെ ഭഗവാനോട് ഒരു ആസക്തി ഉണ്ടാവണം നമുക്ക്. അപ്പൊ ഭഗവാനെ ഏത് വിധേനയും ഇഷ്ടപ്പെടാൻ നമുക്ക് സാധിക്കണം. ഒന്നാമത്തെ ശ്ലോകം അർജുനനാണ് പറയുന്നത്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്? സംശയം അല്ലേ? വീണ്ടും എപ്പോഴും അങ്ങയുടെ ഭക്തി സേവനത്തില് ഏർപ്പെട്ടു പോരുന്നവരുണ്ടാവും. അവരാണോ അതോ അവ്യക്തവാദികളെ, അത് ബ്രഹ്മജ്യോതിസ്, ഭഗവാൻ ഒരു വെളിച്ചമാണ് എന്നൊക്കെ, ഭഗവാന് വ്യക്തി രൂപമില്ല എന്നൊക്കെ കരുതി ആരാധിക്കുന്നവര്, അത് രണ്ടിലും വെച്ച് ആരാണ് പരിപൂർണതയുള്ളവര് എന്ന് ചോദിക്കാണ്. ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്തനാവുക അല്ലെ, അത് നമുക്ക് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാനെ വ്യക്തി രൂപത്തിൽ തന്നെ ആരാധിക്കുന്നതാണ് പരിപൂർണത എന്നുള്ളത് മുമ്പും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മൻ എന്നുള്ള ആ പ്രകാശത്തെ ആരാധിക്കുന്നതിനൊക്കെ പരിമിതികളുണ്ട് അല്ലെ? നമുക്കിപ്പോ ഒരു പ്രകാശത്തിനെ അത് ഭഗവാൻ എന്ന തോതില് പൂജിക്കാനോ പൂക്കളർപ്പിക്കാനോ അലങ്കരിക്കാനോ നിവേദ്യം സമർപ്പിക്കാനോ കഴിയോ? ഇല്ല. അപ്പോ ഭഗവാൻ ഒരു വിഗ്രഹം, ഒരു മൂർത്തി ഉണ്ടെങ്കിൽ നമുക്ക് അലങ്കാരം ചെയ്യാം അല്ലേ? അതിനെ പൂജിക്കാം, പൂക്കൾ അർപ്പിച്ച് അങ്ങനെ നിവേദ്യം സമർപ്പിക്കാം. അതൊക്കെയും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു കൃഷ്ണ ഭക്തനാണെന്നുണ്ടെങ്കിൽ എന്ത് ഭൗതിക പ്രവർത്തനങ്ങളും കൃഷ്ണനു വേണ്ടി ആത്മീയവൽക്കരിക്കാനാണ്, സദാ കൃഷ്ണ സേവനത്തിൽ മുഴുകാനാണ് ഒരു കൃഷ്ണ ഭക്തൻ ആഗ്രഹിക്കുക. അല്ലാതെ ഈ ഉപാസന, പ്രകാശത്തിന് ബ്രഹ്മോപാസന ചെയ്യുന്നവര്, ഒന്നാമത്തെ കാര്യം അവ്യക്തിഗത രൂപത്തിൽ ധ്യാനം ചെയ്താല് കുറെ സമയമെടുക്കും ഭഗവത് പ്രാപ്തിക്കായിട്ട്. അതൊരു ടഫ് ടാസ്ക് ആണ്. അപ്പൊ നേരെ മറിച്ച് ഒരു മൂർത്തി, ഒരു വിഗ്രഹത്തിനെ നമ്മൾ ആരാധിക്കുകയാണ്. സാക്ഷാത് അല്ലെ, വ്രജേന്ദ്ര നന്ദൻ ഹേ എന്ന് പറയും. ഏ പ്രതിമ നഹി ഹേ സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്നാണ് പറയാ വ്രജവാസികളൊക്കെ. അവർക്കൊരു ഭഗവാന്റെ മൂർത്തി കിട്ടിയാൽ മതി അല്ലെ? അത് പിന്നെ സാക്ഷാത് ഭഗവാനായിട്ട് സങ്കല്പിച്ച് എല്ലാം അവര് ചെയ്യുന്നത്. അപ്പൊ അതുപോലെയുള്ള ആ ഭക്തിയാണ് വേണ്ടത്. ഭഗവാനെ വ്യക്തിഗത രൂപത്തിലാണ് നമ്മൾ ഉപാസിക്കേണ്ടത്. രണ്ടാമത്തെ ശ്ലോകം ഭഗവാൻ അതിന് ഉത്തരം തരികയാണ്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോ ഭേദാസ്തേ മേ യുക്തതമോ മതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അല്ലെ? ക്ലിയർ കട്ടായിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു. വ്യക്തി രൂപത്തില് എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുക, എന്റെ ആരാധനയിൽ മുഴുകിയിരിക്കുക, അങ്ങനെയുള്ളവരാണ് പരിപൂർണതയുള്ളവര് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ വ്യക്തിഗത രൂപം വേണം അല്ലെ? തുടക്കത്തിൽ എന്തായാലും നമുക്ക് അതൊക്കെ വേണം. പിന്നെ യോഗീശ്വരന്മാരുടെ ലെവലിലൊക്കെ ഉയർന്നു കഴിഞ്ഞാല് ചിലപ്പോ പിന്നെ വ്യക്തിഗതമല്ലാതെയും ഭഗവാനെ നമുക്ക് ആരാധിക്കാനും പ്രാപിക്കാനും എല്ലാം സാധിച്ചേക്കാം. 3ഉം 4ഉം ശ്ലോകങ്ങൾ ഒരുമിച്ച്. യേ ത്വക്ഷരം അനിർദ്ദേശ്യമവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമജലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രഥാ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തത്പരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും
ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളും യോഗികളുടെ ഒക്കെ ഭാവമാണ് ഇവിടെ പറയുന്നത്. സാധാരണ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ആവില്ല അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക, എല്ലാവരിലും സമഭാവനയോടെ ഉള്ള ദർശനം, സർവ്വജീവികളുടെയും നന്മയില് തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് കാണാനൊന്നും ഗോചരമല്ലാത്തത്, അവ്യക്തമായത്, സർവം വ്യാപിച്ച് അല്ലെ ഭഗവാൻ ആ പ്രപഞ്ചവ്യാപ്തമായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത് എന്നുള്ള ആ അചിന്യം ആയിട്ടുള്ള ആ രൂപം സങ്കല്പിക്കുക. ഭഗവാനാണ് ഈ പ്രപഞ്ചം തന്നെ എന്ന് വേണം അവരൊക്കെ സങ്കല്പിക്കുക. അങ്ങനെ സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയ ആ നിരപേക്ഷ തത്വത്തിന്റെ ആ വ്യക്തിശൂന്യ സങ്കല്പത്തിനെ പൂർണ്ണമായിട്ട് ഉപാസിക്കുന്നവര് ക്രമേണ എന്നെ തന്നെയാണ് ലാസ്റ്റ് പ്രാപിക്കുന്നത്. പക്ഷെ അത് കുറച്ച് വളഞ്ഞ വഴിയായിരിക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് സാധിക്കില്ല. നമ്മൾക്കിപ്പോ ഭൗതികതയിലാണ് അറ്റാച്ച്മെന്റ് കൂടുതല്. ഭൗതികതയിൽ ഒട്ടും അറ്റാച്ച്മെന്റ് ഇല്ലാത്തവര്, അങ്ങനെയുള്ള ആ യതി അത് അല്ലെങ്കിൽ എന്താ പറയാ, രണ്ടാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞേ, എന്തോ പറഞ്ഞില്ലേ ഒരു പേര്, ഞാനത് പറഞ്ഞു. ആരാ പറഞ്ഞു തരാ? സ്ഥിരനിഷ്ഠനായിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരാള്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സ്ഥിതപ്രജ്ഞൻ, അതന്നെ. അങ്ങനെയുള്ള സ്ഥിതപ്രജ്ഞൻ, യോഗി, ജ്ഞാനി, യതി, അതുപോലെ ആത്മഭൂതൻ, ബ്രഹ്മഭൂതൻ എന്നൊക്കെയുള്ള പല പല വാക്കുകൾ പറയും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ വ്യക്തി രൂപമില്ലാത്ത തരത്തില് ഭഗവാനെ പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഒടുവില് പ്രാപിക്കാനും സാധിക്കും. പക്ഷെ അത് കുറച്ച് വളഞ്ഞ വഴിയാണ്. ഒരു ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ എന്നറിഞ്ഞിട്ട് ഭഗവാനെ ആശ്രയിക്കും എന്ന് ഭഗവാൻ പറയാണ്. എണ്ണമറ്റ ജനനങ്ങൾക്ക് ശേഷം ജ്ഞാനം പൂർണ്ണമാകുമ്പോഴാണ് ഒരാള് ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കപ്പെടുന്നത് എന്നാണ്. ജീവാത്മാവില് പരമാത്മാവിനെ ദർശിക്കുന്നതിന് എന്തൊക്കെ വേണം? ശ്രവണം, ആസ്വാദനം, പ്രവർത്തനം, ദർശനം തുടങ്ങിയ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിരമിക്കാൻ സാധിക്കണം. അപ്പോഴാണ് പരമാത്മാവിന്റെ സാന്നിധ്യം എവിടെയുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുക. പിന്നെ ഒരു മത്സരം ഉണ്ടാവില്ല. എല്ലാറ്റിലും ആത്മാവിനെ തന്നെ ദർശിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ പൂന്താനം അല്ലെ, അനപത്യത ഉണ്ടായിരുന്നു, പിന്നീട് മകൻ ജനിച്ചു, പിന്നീട് മകൻ ഏറെ കഴിയുമ്പോഴത്തേക്കും നഷ്ടപ്പെടുകയാണ്. എപ്പോഴും പറയുമല്ലേ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. അതേ രൂപത്തിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം, നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഇപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അവ്യക്തിഗതവാദികളെ കുറിച്ചിട്ടാണ്. അവരും ഒടുവില് ഭഗവാനെ തന്നെ പ്രാപിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. 5-ാമത്തെ ശ്ലോകം. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. നമ്മളൊക്കെ ശരീരികളാ അല്ലേ, ശരീരത്തിനാ പ്രാധാന്യം. ആത്മാരാമന്മാരായിട്ടില്ല, നമ്മളൊക്കെ ഇന്ദ്രിയാരാമന്മാരാ. നമുക്ക് ആ വഴി കുറച്ച് ടഫായിരിക്കും. ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തിഗതവുമായിട്ടുള്ള ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറുന്നവരെ അവരെ പറയാ ജ്ഞാനയോഗികള് എന്നാണ്. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെയോ അവരെ പറയാ ഭക്തിയോഗികള് എന്നാണ്. രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം ഒന്നാണ്. ജ്ഞാനയോഗത്തിന്റെ വഴി കുറച്ച് പ്രയാസമേറിയതായിരിക്കും എന്ന് മാത്രം. ശരീരധാരിയായിട്ടുള്ള ജീവാത്മാവിന് ഭഗവത് സേവനം വഴി നിഷ്പ്രയാസം ലക്ഷ്യം നേടാൻ കഴിയും. അർച്ചാവിഗ്രഹങ്ങള് അതൊക്കെ പരമപുരുഷന്റെ അവതാരം തന്നെയാണ് എന്നാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. അങ്ങനെ പരമപുരുഷനെ നേരിട്ട് സമീപിക്കാം. എപ്പോഴും നമുക്ക് ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ ആ അർച്ചാവിഗ്രഹങ്ങള് അതാണ് നമ്മള്
ആരാധിക്കുക. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലെത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അല്ലേ? നമുക്കറിയാം, ഇപ്പൊ പോസ്റ്റ് ബോക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. അതില് അഡ്രസ്സ് എഴുതിയിട്ട് കത്തിട്ടാല് പറഞ്ഞ അഡ്രസ്സിലേക്ക് അത് എത്തും. അല്ലാതെ ഏതെങ്കിലും പെട്ടിയിൽ കൊണ്ടുപോയിട്ടാല് എത്തില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. അപ്പോ എല്ലാ ടെമ്പിളിലുമുള്ള ഡീറ്റീസ് അല്ലെ, വിഗ്രഹങ്ങള്, ആരാധനാ വിഗ്രഹങ്ങളുണ്ട്. അതൊക്കെ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന് നമ്മൾ നൈവേദ്യം അർപ്പിക്കണു, എല്ലാം ഭഗവാൻ സ്വീകരിക്കണു അല്ലെ. അല്ലാതെ ഭഗവാനെ നമുക്ക് ധാമത്തിലുള്ള ഭഗവാനെ നേരിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ സേവനം. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അങ്ങനെ വേണം നമ്മൾ കണക്കാക്കാൻ. 6ഉം 7ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എന്താ വേണ്ടേ? ജനന മരണ ചക്രത്തിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് കരകയറാൻ എന്താ ചെയ്യണ്ടേ? എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവരെ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ വേഗത്തിൽ തന്നെ കരകയറ്റും. ഇവിടെ പിക്ചർ കൊടുത്തിരിക്കുന്നത് അതാണ് അല്ലെ. നമ്മൾ ഹലോ, കേക്കുന്നില്ല. മാതാജി കട്ടായി, നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരിക്കും. മാതാജിയുടെ പോയിട്ടുണ്ടാവും, മാതാജിയുടെ ലിങ്ക് പോയിട്ടുണ്ടാവും. കുറച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ, കുറച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ. മാതാജിയുടെ ലിങ്ക് പോയിട്ടുണ്ടാകാം. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, ഇവിടെ വത്സലയ്ക്കും ഇല്ല. അല്ലല്ല, മാതാജിയുടെ ലിങ്ക് പോയതാ. ഹരേ കൃഷ്ണ. മാതാജിയുടെ ലിങ്ക് പോയത്. ലിങ്ക് പോയത്. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിയുടെ ലിങ്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ലൈനിൽ ഇരിക്കും കേട്ടോ, ഞാനൊന്ന് വിളിക്കട്ടെ. മാതാജിയുടെ ലിങ്ക് പോയായിരിക്കും, കിട്ടുന്നില്ല. പോയിട്ടുണ്ടാവും, കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. മാതാജിയുടെ ലിങ്ക് പോയായിരിക്കും. ആ നമുക്കിരിക്കാം, അത് വേണ്ടി ചെയ്യാം. മാതാജിയുടെ ശബ്ദം കേൾക്കുന്നില്ല. ഇതാ മാതാജിയുടെ ലിങ്ക് ലിങ്ക് പോയിട്ടുണ്ടാവും. പോയായിരിക്കും. ഒന്നുമില്ലല്ലോ. ആർക്കും ഇല്ല. നെറ്റേ കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിക്ക് നാമം ചോദിക്കട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ ഹരേ, രാമ ഹരേ രാമ ഹരേ രാമ ഹരേ, രാമ ഹരേ ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ, രാമ രാമ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ, രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ, രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ, കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ, രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ, രാമ ഹരേ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ, ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ സുമിത്ര മാതാജി രാമ എന്നെ ഒന്ന് ഹരേ രാമ. ഹോസ്റ്റ് ആക്കുവോ? യെസ് മാതാജി. മാതാജി എൻ്റർ പീന്ന് ആയിക്കോളൂ. മാത്രം, പീന്ന് മാതാജി മാത്രം എഴുതിയിട്ട് അത് ഒന്ന് ഹോസ്റ്റ് ആക്കും, പീന്ന് പറഞ്ഞിട്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹോസ്റ്റ് ഹരേ കൃഷ്ണ ആക്കാൻ കൃഷ്ണ പറ്റുന്നുണ്ടോ? കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ആക്കാൻ രാമ പറ്റുന്നില്ല. ഞാൻ രാമ പ്രസ് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക് അത് ഹരേ വരും, ഡിസ്പ്ലേ ആവുന്നില്ല. അതിൽ ക്ലിക്ക് ചെയ്യണം. ഹരേ അത് ക്ലിക്ക് കൃഷ്ണ ചെയ്യുമ്പോ അതെ അതെ, കൃഷ്ണ ക്ലിക്ക് ചെയ്യണം. കൃഷ്ണ കൃഷ്ണ അത് ഹരേ ക്ലിക്ക് രാമ ചെയ്യുമ്പോ കാണിക്കും ഹരേ മാതാജി, രാമ. ഹോസ്റ്റ് മേക്ക് ഹോസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കും മാതാജിയുടെ പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോ. അതെ അതെ, അപ്പൊ ഹോസ്റ്റ് ആക്കി. ഇപ്പൊ ഹോസ്റ്റ് ഹോസ്റ്റ് ആക്കിയില്ല. ആക്കിയില്ലേ? ഹോസ്റ്റ് കോ ആക്കിയില്ല. ഹോസ്റ്റ് ആയി, അതെ അതെ, ഇനി ഹോസ്റ്റ് ആക്കണം മാതാജി. അതെ തന്നെ. അത് പ്രസ് ചെയ്യുമ്പോ വരണം മാതാജി, എന്നെ വരുന്നില്ല. മേക്ക് ഹോസ്റ്റ്. ഓക്കെ മാതാജി. യെസ്, ഇപ്പൊ ഹോസ്റ്റ് ആയി. ശരി ശരി. ഓക്കെ മാതാജി. അപ്പൊ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ ചെയ്യാൻ ഹരേ പറ്റുന്നില്ല. കൃഷ്ണ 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 എല്ലാവരും ഹരേ ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ ഹരേ കൃഷ്ണ. ബാക്കി ഹരേ എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഒരു മ്യൂട്ട് ചെയ്യോ കേട്ടോ. ഹരേ കൃഷ്ണ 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 ഇതാർക്കും മ്യൂട്ട് ഹരേ ആകുന്നില്ല. ഹരേ രാമ രാമ ഹരേ ഹരേ, എല്ലാവരും ഒന്ന് ഹരേ മ്യൂട്ട് കൃഷ്ണ കൃഷ്ണ മോനോ, കൃഷ്ണ ഇത് സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാൻ സെലക്ട് വിൻഡോ ഓർ സ്ക്രീൻ എന്നാണോ? സെലക്ട് വിൻഡോ സ്ക്രീൻ ആയിരിക്കും ഇല്ലേ ധന്യ മാതാജി, അങ്ങനെയല്ലേ? ഹരേ കൃഷ്ണ അതന്നെ മാതാജി, ക്ലാസിന്റെ അലോ ഇതറിയുന്നു. അലവ് കൊടുക്കട്ടെ. അപ്പൊ ആ അപ്പൊ എന്താ ജോയിൻ മീറ്റിംഗ് എന്നൊക്കെ വീണ്ടും വരണേ? വീണ്ടും വരികയാണല്ലേ ഇന്ന് മാതാജി. ഷെയർ സ്ക്രീൻ ഇല്ലേ മാതാജി? ഇപ്പൊ കറണ്ട് വന്നൂലോ. ഇപ്പൊ വരും, കറണ്ട് പോയതല്ലേ. ഓക്കെ ഓക്കെ. അല്ല, വേറെ നെറ്റിന്ന് എടുക്കാൻ നോക്കുകയാണെ. അപ്പൊ ആകെ സ്ക്രീൻ ഷെയർ. പോർട്ടിന്ന് വരൂല, ചെലപ്പം വരും. വേറെ ഡിവൈസ് ചെയ്യുന്നതാണോ മാതാജി? അതുകൊണ്ടായിരിക്കും.
മാതാജി ഇതാണ് മ്യൂട്ടാണ് മാതാജി, മ്യൂട്ടാണ് മാതാജി. ആ, മാതാജി മ്യൂട്ടാണ്. മാതാജി ട്രൈ ചെയ്യാം മാതാജി സ്ക്രീൻ ഷെയർ ചെയ്യാൻ വേണ്ടി. അത് തന്നെ മനസ്സിലായി. എല്ലാരും സമാധാനമായിട്ടിരിക്കൂ. ഒരു 2 നിമിഷം മഹാമന്ത്രം ചോദിച്ചോളൂ, ക്ലിയർ ആട്ടെ. മാതയുടെ കണക്ഷൻ പോയതാ. ഓക്കെ, എപ്പോഴും അങ്ങനെയാണല്ലോ, കണക്ഷൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും കുറച്ച് സെറ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ. മാതാജി പിന്നെയും ലെഫ്റ്റ് ആയല്ലോ. ഹരേ കൃഷ്ണ നെറ്റ്വർക്ക് ഇഷ്യൂ മാതാജി, നെറ്റ്വർക്ക് ഇഷ്യൂ. ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മൾ ഏത് ശ്ലോകം അത് വായിച്ചുകൊണ്ടിരുന്നത്? 6-ാമത്തെ 7-ാമത്തെ. ഏത് ആറാമത്തെ സർവാണി കർമാണി മയി ആ ശ്ലോകം ഒന്ന് സന്യസ്തമത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമൂർധത മൃത്യു സംസാര സാഗരാത് ഭവാമി ചിരാത് പാർത്ഥ മാതാജി ജോയിൻ മയ്യാവേശിതഃ. ആയിട്ടുണ്ട് മാതാജി. മാതാജി ജോയിൻ ആയിട്ടുണ്ട്. ഹോസ്റ്റ് ആക്കിക്കോളൂ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഓക്കെ. ആയോ മാതാജി? ഫസ്റ്റ് ടൈം ഇല്ല. മാതാജി. ഓക്കെ. മാതാജി ഫസ്റ്റ് ടൈം. ഫസ്റ്റ് ആയിട്ട് അല്ലേ? ഫസ്റ്റ് ടൈം. ഷെയർ ചെയ്യട്ടെ. ഹരേ കൃഷ്ണ ഭഗവാനെ ഹരേ കൃഷ്ണ. ബാക്കി എല്ലാരും മ്യൂട്ട് ചെയ്യണേ മാതാജി, അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് വരും, അതുകൊണ്ടാ. ഷെയർ കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ട് കാണുന്നുണ്ട് മാതാജി. കാണുന്നുണ്ട് ഓക്കെ കാണുന്നുണ്ട്. ആ ഓക്കെ കേട്ടോ. ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത് കൃപ കൊണ്ട് താമസം വിന ഭൗതിക അസ്തിത്വത്തിൽ നിന്നൊക്കെ മോചിതരാവും അവര് എന്നാണ്. അപ്പൊ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുന്നവരെ ഞാൻ ഭവസാഗരത്തിൽ നിന്ന്, ഈ ജനിമൃതികളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്ന് ഭഗവാൻ പറഞ്ഞു. ഇവിടെ ഒരു കഥയല്ല ഇത് ശരിക്കും പറഞ്ഞാല് മഹാഭാരതത്തിലെ ഒരു പിക്ചറൈസ് ചെയ്യാണ്, നമ്മളെ പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു പിക്ചറാണ്, അർത്ഥവത്തായിട്ടുള്ള ഒരെണ്ണാണ്. ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇത് ഈ ആന ഉണ്ട്, മരമുണ്ട്, ഒരാളുണ്ട്, 2 എലികളുണ്ട്, തേനീച്ചക്കൂടുണ്ട്, അല്ലേ? താഴെ ഒരു കിണറില് സർപ്പങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയേണ്ടത്, ഈ ആന എന്ന് പറയണത് നമ്മുടെ കഴിഞ്ഞ ജന്മാണ്. നമ്മളുണ്ട്, ഇതാണ് നമ്മൾ കേട്ടോ. ഈ ആളുണ്ടല്ലോ, ഈ ആളാണ് നമ്മള്. പിന്നെ ഈ രാപ്പകലുകളാകുന്ന എലികള്, ഈ മരം ഉണ്ടല്ലോ, ഇത് ഈ ജന്മമാണ്. ഈ ജന്മം കഴിഞ്ഞ ജന്മകർമ്മമാണ് ആന. കഴിഞ്ഞ ജന്മത്തിൽ, കഴിഞ്ഞ ഒരെണ്ണല്ല, പല പല കോടി ജന്മങ്ങളായിട്ടുണ്ടാവാം നമ്മുടെ. ആ എല്ലാ ജന്മകർമ്മ ഫലം ഒക്കെയാണ് ഈ ആന. ഈ ജന്മം എന്ന് പറയുന്നതാണ് ഈ മരം, ഈ വലിയ മരം, ഈ രാപ്പകലുകളാകുന്ന എലികള്. പിന്നെയോ ഈ കിണറുണ്ടല്ലോ, ഈ കിണറ്, അത് ഈ കർമ്മത്തില്, ഈ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലാണ് ഈ കിണറിൽ കാണുന്ന കിണറും ഈ സർപ്പങ്ങളൊക്കെ. അങ്ങനെ ഇപ്പൊ നമ്മളാണ് കേട്ടോ ഈ സാധാരണ മനുഷ്യനായിട്ടുള്ള നമ്മള് ഇത്. അപ്പോ നമ്മുടെ ഈ ആന ഉണ്ടല്ലോ, ഈ ആന എന്ന് പറയണ നമ്മുടെ ഈ കഴിഞ്ഞ ജന്മ കർമ്മം, ആ കർമ്മഫലങ്ങള് ഇങ്ങനെ ഈ ആന മരം ഇളക്കുമ്പോ ഈ ജന്മത്തില് ഇങ്ങനെ അത് പക്വത വന്നിട്ടുള്ള ആ കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കാൻ നമ്മള് പോവുകയാണ്, അനുഭവിക്കേണ്ടി വരികയാണ്. അങ്ങനെ അതിന്റെ ഉദാഹരണമായിട്ട് ഇവിടെ പറയണത്, ഈ മരം കുലുക്കുമ്പോ ഈ തേനീച്ചക്കൂടുണ്ടല്ലോ, ഈ തേനീച്ചക്കൂട് ഇവിടെ കാണുന്നുണ്ട്.
ഈ തേനീച്ച കൂടെ ഇളകും. അപ്പോ ഈ തേനീച്ചകളൊക്കെ ഇങ്ങനെ പറക്കും. എന്നിട്ട് ഇയാളെ വന്ന് കുത്തുന്നുണ്ട് തേനീച്ചകള്. പക്ഷെ എന്നാലും അതിൽ നിന്ന് ഇടയ്ക്ക് ഒരിറ്റ് തേനും ഇങ്ങനെ വീഴും. അപ്പോഴ് അത് നക്കി കുടിക്കുകയാണ് ഇയാള്. അപ്പൊ നമ്മൾ എന്താ കാണിക്കണേന്ന് വെച്ചാല് ഈ ഭൗതികത എന്ന് പറയണത് ദുഃഖ ദുരിത പൂർണ്ണമായതാണ്. ഈ ഭൗതിക ലോകം എന്ന് പറയണത് ദുഃഖാലയാണ്. ഭൗതിക ലോകം എന്താണ്? ദുഃഖാലയാണ്. അപ്പൊ ഈ എല്ലാ തേനീച്ചകളും വന്ന് ഇയാളെ കടിക്കുകയാണ്. അങ്ങനെയുള്ള ദുഃഖങ്ങൾ അനവധി, നമ്മൾ താപത്രയങ്ങള് അല്ലെ, ജന്മ മൃത്യു ജര വ്യാധി ഇതൊക്കെയും അനുഭവിച്ചുകൊണ്ടാ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കണേ, ദുഃഖാലയമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തില്. അതിനിടയ്ക്ക് ചിലപ്പോ വീണ് കിട്ടുന്ന ക്ഷണികമായിട്ടുള്ള സുഖങ്ങള്, അതാണ് ഈ തേൻ തുള്ളി. ഓരോ തുള്ളി തേൻ ഇങ്ങനെ ഇടയ്ക്ക് വീണ് കിട്ടും. അതിങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പാടുപെടാണ്. ഈ ക്ലേശങ്ങളൊക്കെ സഹിച്ചിട്ടായാലും ഈ ഒരു ക്ഷണികമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയിട്ട് ഈ സാധാരണ ഒരു മനുഷ്യൻ പാടുപെടാണ്. അപ്പോഴോ ഈ ആയുസ് അറ്റ് പോണത് അറിയണില്ല. ഈ രാപ്പകലുകളാകുന്ന എലികള് കടിച്ചു മുറിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കൊമ്പ്. ഈ കൊമ്പ് എപ്പോഴാണോ അറ്റു വീഴണേ അറിയില്ല. അപ്പൊ നമ്മുടെ ആയുസ് തീരാണ്. അതൊന്നും അറിയാതെ ഈ ഭൗതികതയിൽ ഇങ്ങനെ കഷ്ടപ്പാടാണ് കൂടുതല് അല്ലേ. എന്നാ ഈ മരത്തിന്ന് കൈവിടാൻ പറ്റുമോ? കൈ വിട്ട് കഴിഞ്ഞാൽ എവിടേക്കാ വീഴുക? സർപ്പത്തിന്റെ നടുവിലേക്കാ വീഴുക അല്ലെ. അപ്പൊ കൈ വിടാനും പറ്റില്ല. എന്നാലോ എല്ലാത്തിനും സാക്ഷിയായിട്ട് ഭഗവാൻ ഇവിടെ ഉണ്ട്. നമ്മളൊന്ന് ഭഗവാനെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. പക്ഷെ ചെയ്യണില്ല അല്ലെ, സാധാരണക്കാര് ചെയ്യില്ല. അപ്പോ ഭഗവാനെ ഒന്ന് സ്മരിക്കുക. അങ്ങനെ ഭഗവാൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുക നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ഭഗവാനെ ഓർക്കുന്നില്ല. പിന്നെ ഭഗവാന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ. മനസ്സിലായോ? എന്തോ മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ജന്മ കർമ്മഫലം ഇതൊക്കെ നമ്മൾ അനുഭവിക്കണം. ഭഗവാൻ അടുത്ത് തന്നെ ഉണ്ട് അല്ലെ. ഭൗതിക സുഖത്തില്, ഭൗതിക സുഖം എന്ന് പറഞ്ഞാൽ ക്ഷണികമായിട്ട് ഒരു തുള്ളി ഇതൊക്കെ കിട്ടുന്നതാണ്. അപ്പോ മാതാജി മ്യൂട്ടായി. ഹരേ കൃഷ്ണ. അപ്പോ ഇങ്ങനെ ചെയ്യുന്ന ഭഗവാനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കണില്ല. അപ്പോ എലികള് കമ്പ് ഈ കൊമ്പ് മുറിക്കണേന് മുമ്പ് നമ്മൾ ഭഗവാനെ അറിയണം അല്ലെ, ഭഗവാനിൽ ചേരണം. കമ്പ് ഉടനെ തന്നെ മുറിഞ്ഞു പോകും. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ എന്നാണ്. അപ്പൊ നമ്മള് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഭഗവാൻ നമ്മുടെ ആത്മീയ ആചാര്യൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നാമജപത്തിലൂടെ പാപങ്ങളെല്ലാം തീരും, കാർമിക അക്കൗണ്ടില് 0 ആവും, പിന്നെ ജനന മരണങ്ങള് ഉണ്ടാവില്ല എന്ന്. ഇപ്പൊ തന്നെ ഭഗവത്ഗീത ക്ലാസ്സിന് ആരും വരുന്നില്ല അല്ലെ. ആദ്യം 77 പേരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതാ 44 പേരേ ഉള്ളൂ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. ഭൗതിക ആസക്തിയാണ് എല്ലാവർക്കും ഉള്ളത് എന്നൊക്കെ കാണിക്കുകയാണ് ഇവിടെ. നമ്മെക്കാളും കൂടുതൽ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളെ ഭഗവത് ധാമത്തിലേക്ക് മടക്കി കൊണ്ടുവരാന്. പക്ഷെ നമ്മൾ അത് ചെയ്യണില്ല. അതുകൊണ്ടാണ്. അടുത്തത് 8ാമത്തെ ശ്ലോകം. മയ്യേവ മന ആധൽ സ്വമയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ എന്താ നമ്മൾ ചെയ്യണ്ടേ? ഭഗവാനില് മനസ്സുറപ്പിക്കുക, ബുദ്ധിയെ എപ്പോഴും ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. എന്ന് വെച്ചാൽ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്താല് നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല എന്ന്. എപ്പോഴും ഭഗവാനെ ചിന്തിക്കുക. രാഗാനുഗ ഭക്തി എന്നാണ് അതിന് പറയാ. ഏറ്റവും ശ്രേഷ്ഠമായതാണ്, അപൂർവമാണ്, അത് വിരളമാണ്. ഭഗവാന്റെ സേവനത്തില് ഭക്തിപൂർവം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ട് ബന്ധാണ് ഉള്ളത്. അയാളുടെ നില അതീന്ദ്രിയമായതാണ്. ഭക്തൻ ജീവിക്കുന്നത് ഭൗതികതയിലല്ല,
കൃഷ്ണനിലാണ്. മാതാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഇടയ്ക്ക് എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് മാതാജി. ഇടയ്ക്ക് ഒന്ന് ഇതായതാ മാതാജി. ഓക്കെ മാതാജി ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു. ചോദിക്കൂ. ഇപ്പൊ പറഞ്ഞ ഭക്തി എന്താ? രാഗോചിത ഭക്തിയോ? രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തി. ശരി ശരി. അതായത് നമ്മള് ഏറ്റവും ഉത്തമ ഭക്തരുടെ പാത പിന്തുടരുക. അതാണ് നമുക്ക് ഏറ്റവും വേഗം പുരോഗമിക്കാനുള്ള ഒരു മാർഗം. രാഗാനുഗ ഭക്തി. അതായത് ഇപ്പൊ നമ്മുടെ ശ്രീല പ്രഭുപാദിനെ നമ്മൾ എന്തിനാ പിന്തുടരണേ? അദ്ദേഹം ഒരു ഉത്തമ ഭക്തനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മാർഗങ്ങള്, അദ്ദേഹം നിർദ്ദേശിക്കുന്ന വഴികളിലൂടെ നമ്മൾ പോയാല് നമുക്ക് പെട്ടെന്ന് ഭക്തിയിൽ പുരോഗതി കിട്ടും എന്നുള്ളതാണ്. ഇപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക അല്ലെ? അപ്പോഴ് കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തി ഒക്കെ നാവിന്മേൽ നൃത്തമാടുകയാണ്. നമ്മുടെ ഭഗവാനുമായിട്ട് നിരന്തരം സംഘം ഉണ്ടാവുകയാണ് അവിടെ ആ നാമജപത്തിലൂടെ. അപ്പോ ഭക്തൻ കൃഷ്ണനായിട്ട് നൈവേദ്യം അർപ്പിക്കും, ഭഗവാൻ അത് ആസ്വദിക്കും അല്ലെ? അങ്ങനെ ആ പ്രസാദം പിന്നീട് നമ്മൾ കഴിക്കും. അപ്പൊ ഒരു ഭക്തൻ കൃഷ്ണവത്കരിക്കപ്പെടുകയാണ് ചെയ്യണത്. അപ്പൊ ഭക്തനല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. പിന്നെ പ്രസാദം കഴിച്ചാൽ എന്താണ് എന്നൊക്കെ അവർക്ക് തോന്നും. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഗോപന്മാര് ഭഗവാന്റെ ചുറ്റും ഇരുന്നിട്ട് ഭഗവത് ലീലകള് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുകയാണ് ചെയ്യണേ. ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. എല്ലാരും മ്യൂട്ട് ചെയ്താ എല്ലാവർക്കും കേൾക്കാം. എല്ലാരും മ്യൂട്ട് ചെയ്യും. ഞാൻ മ്യൂട്ട് ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഞാൻ ഹോസ്റ്റലിലാ ഇപ്പൊ, അതുകൊണ്ട് പ്ലീസ് എല്ലാരും മ്യൂട്ട് ചെയ്യൂ പ്ലീസ്. പ്രമീള മാഡം പ്ലീസ് മ്യൂട്ട് ഇറ്റ് പ്ലീസ്. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നിർത്തുക. അങ്ങനെ സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ ഭക്തിയോഗം അനുഷ്ഠിച്ചു, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചിട്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ പല പല മാർഗങ്ങൾ പറഞ്ഞു തരികയാണ് ഭക്തിയിൽ പുരോഗമിക്കാൻ. എല്ലാ മനുഷ്യരും ഒരേപോലുള്ളവരല്ല. എല്ലാവരുടെയും ബോധമണ്ഡലങ്ങൾ വ്യത്യസ്തങ്ങളാണ്, വിഭിന്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ പല മാർഗങ്ങൾ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. അനന്യഭക്തി, പ്യുവർ ഡിവോഷൻ എന്ന് പറഞ്ഞ ഭൗതിക ജീവിതത്തില് സുഖഭോഗങ്ങളിലൊക്കെ മുഴുകിയിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ അശുദ്ധമായവരാണ് കൂടുതൽ പേരും. ഭക്തിയോഗം കൊണ്ട് അവയെ ശുദ്ധീകരിക്കാം എന്നാണ്. ശുദ്ധി വന്നാൽ പിന്നെ അവയെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റും. ഏതൊരാളുടെ ഹൃദയത്തിലും ഭഗവാനോട് ഉള്ള ആ പ്രേമം ഉണ്ടല്ലോ, അത് ഉറങ്ങിക്കിടക്കുന്നുണ്ട്, കൃഷ്ണപ്രേമം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തുക, അങ്ങനെ സാധനാഭക്തി ചെയ്യുക, യമനിയമങ്ങൾ പാലിക്കുക, ജപം ചെയ്യുക, 2 നേരം സ്നാനം ചെയ്യുക, പൂജകള്, ശാസ്ത്ര പഠനം, ഇതാണ് വൈദി സാധനാഭക്തി, വിധിപ്രകാരമുള്ള സാധനാഭക്തി ചെയ്യല്. അങ്ങനെ ഭക്തിയോഗത്തിലേക്ക് വരാം എന്നാണ്. തപോനിഷ്ഠയിലൂടെ ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ച് കൃഷ്ണപ്രേമത്തിനെ ഉണർത്താൻ നമുക്ക് സാധിക്കും. ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, ഒരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ആര് വന്നാലും അദ്ദേഹം അവരെ എന്റർടൈൻ ചെയ്യില്ല, അവരെ സൽക്കരിക്കൊന്നുമില്ല.
അപ്പൊ എന്താ അങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ശിഷ്യൻ ചോദിച്ചപ്പോ പറയാണ്, ഞാനിപ്പോ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാണ്, ഭഗവാനിൽ മനസ്സുറപ്പിച്ചിരിക്കുകയാണ്, മറ്റുള്ളവരെ ഒന്നും എനിക്കിപ്പോ കാണാൻ സാധിക്കില്ല എന്ന് പറയും. അതാണ് ഏകാഗ്രമായിട്ട് അനന്യ ഭക്തിയോടെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം എന്ന്. അനേകം മാർഗങ്ങൾ പറഞ്ഞു തരികയാണ് ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട്. അടുത്തത് എന്താ പറയണേ? അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭികർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്കു കഴിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ എന്താ പറയണേ? ഭക്തി യോഗം ചെയ്യാൻ വേണ്ടി പറഞ്ഞു, എന്നാൽ ഇനി അത് പറ്റണില്ല എന്നുണ്ടെങ്കിൽ നീ എന്താ ചെയ്യണ്ടേ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കൂ, എല്ലാ കർമ്മങ്ങളും എനിക്കായിട്ട് ചെയ്യൂ, അപ്പോൾ നിനക്ക് പരിപൂർണതയിലെത്താം. ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ ആരുടെയാണ്? ആൽഫ്രഡ് ഫോർഡാണ്. ഫോർഡ് കാർ കമ്പനിയുടെ ഉടമയാണ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ നമ്മുടെ ഇസ്കോന്റെ ഏറ്റവും വലിയ ഡിവോട്ടിയാണ്. ഇപ്പൊ അദ്ദേഹത്തിന് അംബരീഷ് പ്രഭു എന്നാണ് പേര്. അദ്ദേഹം ഈ എല്ലാം ഫോർഡ് കമ്പനി അല്ലെ USA അപ്പൊ അവിടുത്തെ ലാഭത്തിന്റെ സിംഹഭാഗവും ഭഗവാന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കുകയാണ്. ഇത് മായാപ്പൂരുള്ള ടെമ്പിളാണ്, നമ്മുടെ ഏറ്റവും വേൾഡ്സ് ലാർജസ്റ്റ് ടെമ്പിൾ എന്നാണ്. ഇദ്ദേഹമാണ് ഇതിന് ഉള്ള പകുതി ഫണ്ടിങ്ങും ഇദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്, ആൽഫ്രഡ് ഫോർഡ് കമ്പനിയുടെ. ഇപ്പൊ അദ്ദേഹം നമ്മുടെ പ്രഭുവാണ്, അംബരീഷ് പ്രഭു. അതാണ്. അപ്പോ കർമ്മഫലങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസ്സാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. നമ്മൾക്ക് ഓരോരുത്തർക്കും ഇത് ഫോളോ ചെയ്യാം. നമ്മളുടെ സമ്പാദ്യത്തിന്റെ കുറച്ചൊരു ശതമാനം ഭഗവാന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കാം എന്നാണ് ഇവിടെ പല ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. 11ാമത്തെ ശ്ലോകം. അധൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തത കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനിയിപ്പോ 2 മാർഗം പറഞ്ഞു തന്നു. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാം. ഇനിയിപ്പോ അതും പറ്റണില്ല എന്നുണ്ടെങ്കിൽ കർമ്മ ഫലത്യാഗം, സർവകർമ്മ ഫലങ്ങളെയും ത്യജിക്കുക എന്ന് പറഞ്ഞാൽ വെറുക്കുകയോ ഇഷ്ടപ്പെടുകയോ വേണ്ടാന്ന് നമ്മൾ മുമ്പ് പഠിച്ചു അല്ലെ. കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ത്യജിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മഫലങ്ങളൊക്കെ ഭഗവാനായിക്കൊണ്ട് വിനിയോഗിക്കുക. കൃഷ്ണാവബോധ പ്രവർത്തനം സാധ്യമല്ല എന്നുണ്ടെങ്കിൽ തന്റെ പ്രവൃത്തികളുടെ ഫലങ്ങളെല്ലാം ഏതെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. സ്വകർമ്മ ഫലത്യാഗം. അതുകൊണ്ട് മനഃശുദ്ധി ഉണ്ടാവും. നിഷ്കാമ കർമ്മയോഗ ആണ്. ദാനധർമ്മങ്ങള് ഒക്കെ വേണ്ടവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയും പരിപൂർണതയിലെത്താം. ഇനി 12ാമത്തെ എന്താ പറയണേ? ശ്രേയോ ഹി ജ്ഞാനമഭ്യാസ ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ ത്യാഗ ശാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തേക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനിയിപ്പൊ അതിനും സാധിക്കണില്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കൂ എന്ന്. ജ്ഞാനാർജനം, അറിവ് സമ്പാദിക്കുക, അതിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാളും ശ്രേഷ്ഠാണ് ധ്യാനം. ജ്ഞാനത്തിനേക്കാൾ ഉയർന്ന തലം ധ്യാനമാണ്. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താലെ മനഃശാന്തി ലഭിക്കും എന്നാണ്. അപ്പോൾ കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാൻ ആകാത്തവര് ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. തന്റെ സ്വരൂപം എന്താണ് എന്നപ്പ അറിയാൻ കഴിയും. നമ്മുടെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്, ഭഗവാന്റെ ആശ്രിതരാണ്. ഭഗവത് സേവനമാണ് നമ്മുടെ കർത്തവ്യം.
അപ്പൊ ക്രമേണ ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴിതെളിക്കും. ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നാണ്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണയേവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനമനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഭക്തന് വേണ്ട യോഗ്യതകളൊക്കെയാണ് ഇവിടെ 13ഉം 14ലും പറയണത്. മാത്സര്യം ഉണ്ടാവരുത്, സർവജീവസത്തകൾക്ക് സുഹൃത്താവുക, അല്ലെ, സർവഭൂതദയ എന്ന് പറയും. ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതിരിക്കുക. ഇവിടെയുള്ളത് ഒന്നും നമ്മുടെയല്ല അവകാശപ്പെടാൻ, എല്ലാം ഭഗവാന്റേതാണ്. സുഖദുഃഖങ്ങളില് സമനില കൈക്കൊണ്ട്, ദ്വന്ദ്ങ്ങളില് ഭാവന, ക്ഷമ ഉണ്ടാവുക, സദാ സംതൃപ്തനായിരിക്കുക. എന്താണോ കിട്ടിയത് അതില് ഇവിടെ സുദാമാനെ കാണിച്ചിരിക്കണേ അല്ലെ. സുദാമ എന്ത് സന്തോഷവാനായിരുന്നു അല്ലെ. ദാരിദ്ര്യം ആയിരുന്നു എങ്കിലും ഉള്ളതില് സംതൃപ്തനായിട്ട്, മനസ്സിൽ ഭഗവാനെ വെച്ചുകൊണ്ട് സംതൃപ്തനായിട്ട്, നിയന്ത്രിതാത്മാവായിട്ട്, മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഭഗവാനെ ഏറ്റവും ഇഷ്ടമായിരുന്നു സുദാമ അല്ലെ. കുചേലൻ എന്ന് പറയും പലരും. അപ്പോ സുദാമയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു വിശുദ്ധ ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ആരിലും ഈർഷ്യാലു ആവില്ല, അയാൾക്ക് ശത്രുവിനോട് പോലും വൈരണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കാരുണ്യത്താല് എനിക്ക് കിട്ടിയ ഈ ശിക്ഷ ഉണ്ടല്ലോ എത്രയും തുച്ഛമാണ് എന്നേ തോന്നുള്ളൂ. എത്ര കടുത്ത ക്ലേശായാലും ശാന്തനും സ്വസ്ഥനുമായിട്ട് അതൊക്കെ തരണം ചെയ്യും. ഭക്തൻ ശരീരത്തെ എന്റേതാണെന്നോ ഞാനായിട്ടോ കാണില്ല. ഭഗവത് കാരുണ്യത്താൽ എന്ത് ലഭിച്ചോ അതില് സംതൃപ്തനായിരിക്കും. ദുഃഖം വരുമ്പോഴും ഒക്കെ അല്ലെ നമുക്ക് ഈ ഭഗവത്ഗീതാ സന്ദേശങ്ങളൊക്കെ ഓർമ്മ വരണം, ജീവിതത്തില് പ്രായോഗികമാക്കണം, സദാ സംതൃപ്തരായിട്ട് ജീവിക്കണം അല്ലെ. ഇപ്പോ കുചേലൻ ഭഗവാനെ വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചില്ല അല്ലെ. പോകണമെന്ന് ഭാര്യ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് കൃഷ്ണനെ കാണാൻ പുറപ്പെട്ടത് അല്ലെ. അതുവരെ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല കൃഷ്ണന്റെ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്നോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഉള്ളതില് തൃപ്തനായിരുന്നു അദ്ദേഹം. 15 യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ജയ ഹർഷാമർഷഭയോദ്വഗേർ മുക്തോ യസ ച മേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇനി പ്രിയപ്പെട്ട ഭക്തൻ ആരാലാണോ ആർക്കും ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാത്തത്, ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ആശങ്കയ്ക്കോ ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഒന്നും ഇടവരില്ല. അയാൾ ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. മറ്റുള്ളവർ അയാളെ വിഷമിപ്പിച്ചാലും ഒരു കുലുക്കോ ഇല്ലാതെ സഹിക്കും. എല്ലാവിധ ക്ഷോഭങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും അതീതനായ ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന്. ഇവിടെ കൊടുത്തിരിക്കുന്ന കഥ ചിത്രകേതുവിന്റെ ആണ്. ചിത്രകേതു അപ്പോ ഒരു അസുരനായിട്ട് മാറും അല്ലെ ചിത്രകേതു. ചിത്രകേതുവിന് വലിയ ചക്രവർത്തിയാണ്, കുറെ ഭാര്യമാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അനപത്യം ആയിരുന്നു. എത്ര ഭാര്യമാരുണ്ടായിരുന്നു, പക്ഷെ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു അങ്കിരസ് മുനിയുടെ അടുത്ത് പോയി വരം വാങ്ങിച്ചു. എനിക്ക് പുത്രൻ വേണം, താങ്കൾക്ക് പുത്രഭാഗ്യം ഇല്ല എന്നൊക്കെ മുനി പറഞ്ഞു. അല്ല, എനിക്ക് പുത്രൻ വേണം, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ വരം കൊടുത്തു. അങ്ങനെ ആദ്യത്തെ ഭാര്യയില് പുത്രൻ ഉണ്ടാവുകയാണ്. പുത്രൻ ഉണ്ടായി. അപ്പോ രാജാവിന് ചിത്രകേതു രാജാവിന് ഈ ഭാര്യയോടും കുട്ടിയോടും മാത്രമാണ് ഇഷ്ടം ഉണ്ടാവണേ. ബാക്കിയുള്ളവർക്കൊക്കെ അപ്പോ ജലസായി അല്ലെ, ഉണ്ടാവും, ഈർഷ്യ വരും അല്ലെ, ഈർഷ്യാലുക്കളായി മറ്റു ഭാര്യമാരൊക്കെ. അങ്ങനെ അവര് ഈ ഹർഷശോകൻ എന്നാണ് ഈ കുട്ടിക്ക് പേരിട്ടത്. ആ കുട്ടിക്ക് വിഷം കൊടുത്ത് കൊല്ലാണ്. അങ്ങനെ ആ കുട്ടിയെ രാജാവിനും എല്ലാവർക്കും ദുഃഖം സഹിക്ക വയ്യാണ്ടായി.
അപ്പോ അങ്കിരസ് മുനി, നാരദ മുനി എല്ലാരും വന്നു. അപ്പൊ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ദുഃഖം താങ്ങാനാവണില്ല എന്ന് പറഞ്ഞു. ഞാൻ തന്നെയാണ് അങ്ങേക്ക് വരം തന്നത് പുത്രൻ ഉണ്ടാവാൻ. അങ്ങേക്ക് പുത്രൻ ഉണ്ടാവാൻ യോഗം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ആ ജീവനെ തിരിച്ചു വിളിച്ചു. ആ കുട്ടിയുടെ ജീവനെ തിരിച്ചു വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് കുറച്ചു നാൾ ഇവിടെ ജീവിച്ചുകൂടെ? നിന്റെ പിതാവ് ഇതാ ദുഃഖിച്ചിരിക്കണോന്ന്. അപ്പൊ ഈ ജീവൻ ചോദിക്കാണ്, ഏത് ജന്മത്തിലെ പിതാവ്? എനിക്ക് അനേകം ജന്മങ്ങൾ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏത് ജന്മത്തിലെ പിതാവിന്റെ കാര്യമാണ് നിങ്ങൾ പറയണേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ ചിത്രകേതുവിന് മനസ്സിലായത് ഈ നിരർത്ഥകത, ഈ ഭൗതികതയൊക്കെ നിരർത്ഥകമാണ് എന്ന് മനസ്സിലായത്. അങ്ങനെ അദ്ദേഹം ജ്ഞാനിയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം ഒരിക്കല് ഭാര്യമാരൊത്ത് വിമാനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പരമശിവൻ പാർവതി ദേവിയെ മടിയിലിരുത്തിയിട്ട് മറ്റു വൈഷ്ണവർക്കൊക്കെ ഭഗവത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ചിത്രകേതു ഇത് കണ്ടിട്ട് ചിരിച്ചു. എന്താ ഇത്ര ജ്ഞാനിയായിട്ടുള്ള പരമശിവനാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ പരമശിവന് ഒന്നും തോന്നിയില്ല. പാർവതി ദേവിക്ക് ഈ ചിരി കണ്ടപ്പോ ഇഷ്ടായില്ല. ശപിച്ചു, നീ ഒരു അസുരനായിട്ട് പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും ഈ ചിത്രകേതുവിന് ഒരു കുലുക്കം ഉണ്ടായില്ല. അമ്മേ, ഞാനത് സ്വീകരിക്കുന്നു എന്ന് ചിത്രകേതു പറയാണ്. എന്നിട്ട് വൃത്രാസുരനായിട്ട് മാറിയ കഥയാണ്. ആ ജന്മം കഴിഞ്ഞ് അദ്ദേഹം പിന്നെ ഭഗവത് ധാമത്തിലെത്തുകയാണ്. അതാണ് ഇവിടെ കഥ. 16ാമത്തെ ശ്ലോകം. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരെയാണ് പറയണത് അല്ലെ? ഭക്തരുടെ ഗുണങ്ങളാണ് ഇവിടെ പറയണത്. പണത്തിനായിട്ട് ഭക്തൻ യത്നിക്കില്ല. ഈശ്വര കാരുണ്യത്താല് ധനം ലഭിച്ചാല് അയാൾക്ക് അതുകൊണ്ട് ഒരു ഇളക്കവും ഉണ്ടാവൂല്ല. എല്ലാ ഉപാധികൾക്കും അതീതനാണ് അയാള്. അതുകൊണ്ട് വിഷമങ്ങളൊന്നും എപ്പോഴും സന്തുഷ്ടനായിരിക്കും എപ്പോഴും. ഭഗവാൻ ഇഷ്ടമുള്ള പ്രവൃത്തി ചെയ്യുക, ഫലകാംക്ഷയൊന്നും ഉണ്ടാവില്ല. എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസം അല്ലേ? യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം നമ്മൾ പറഞ്ഞു. ഭഗവാനോട് നമ്മൾ എത്ര സിൻസിയർ ആണോ അത്രയും തന്നെ തിരിച്ചും ഇങ്ങോട്ടും ഉണ്ടാവും അല്ലെ? അതുപോലെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവും. 17 യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇപ്പൊ എന്താ ചെയ്യണ്ടേ? വിശുദ്ധ ഭക്തൻ ഭൗതികമായിട്ടുള്ള ലാഭനഷ്ടങ്ങളിൽ സന്തോഷിക്കില്ല, സന്താപം ഉണ്ടാവില്ല. ശിഷ്യനെയോ മകനെയോ ഒന്നും ലഭിക്കണമെന്ന് ആഗ്രഹിക്കില്ല. തനിക്ക് പ്രിയപ്പെട്ടവ നഷ്ടപ്പെട്ടാലും ദുഃഖമില്ല. ഭഗവത് പ്രീതിക്കായിട്ട് ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാവും. അങ്ങനെയുള്ള ഭക്തൻ കൃഷ്ണന് പ്രിയം. ഇവിടെ പ്രഹ്ലാദനെ കാണിച്ചിരിക്കണേ, കുട്ടി അല്ലെ? സ്വന്തം പിതാവ് തന്നെ ആനയെ കൊണ്ട് ചവിട്ടിച്ച്, ശൂലം കൊണ്ട് കുത്തിച്ച് അല്ലെ, ചാട്ടവാറ കൊണ്ട് അടിച്ച്, തീയിൽ കൊണ്ടയിട്ട് അങ്ങനെയൊക്കെ വധിക്കാൻ ശ്രമിച്ചു അല്ലെ? ഭഗവാന് ഇഷ്ടമുള്ള ഭക്തനാണ്. എപ്പോഴും ഭഗവാൻ സംരക്ഷിച്ചു കൊണ്ടിരുന്നു. 18ഉം 19ഉം. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടയേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ. എല്ലാത്തരം ദുസ്സംഗങ്ങളിൽ നിന്ന് മുക്തനാണ് ഭക്തൻ. ചിലപ്പോൾ സ്തുതിയാവും കേൾക്കുക, ചിലപ്പോൾ ആക്ഷേപം കേൾക്കും. എപ്പോഴും ക്ഷമാശീലനായിരിക്കും ഭക്തൻ. കൃഷ്ണനെ കുറിച്ചല്ലാതെ സംഭാഷണം ഇല്ല, മൗനി എന്ന് പറയാ. ഭഗവാനെ കുറിച്ച് സംസാരിക്കും. ഏതവസ്ഥയിലും സന്തുഷ്ടനായിരിക്കും. നല്ല ഭക്ഷണമോ താമസ സൗകര്യമോ ഒന്നും ഇച്ഛയുണ്ടാവില്ല.
തന്റെ നിശ്ചയത്തിലും ജ്ഞാനത്തിലും ഒക്കെ ഉറച്ചു നിൽക്കും. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക, അതാണ് ഇഷ്ടം അല്ലേ. ഈ മനുഷ്യ ജന്മം നമുക്ക് കിട്ടിയത് എത്രയോ ജന്മം കഴിഞ്ഞിട്ടാ അറിയില്ല അല്ലേ. നമ്മൾ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയൊക്കെ വായിച്ചാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. എത്ര ജന്മം മരിച്ചു നടന്നതും, എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി, അത് വന്നിട്ട് ഈ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം അല്ലെ. എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ അല്ലെ. ഈ നര ശരീരം കിട്ടിയത് എത്രയോ സുഹൃതത്തിന്റെ ശേഷാണ്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അംബരീഷ് മഹാരാജാവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പൊ അംബരീഷ് മഹാരാജാവിന്റെ കഥ, ഇന്ന് കുറെ സമയം വെറുതെ പോയി അല്ലേ. ഇപ്പൊ നാഭാഗൻ എന്ന് പറഞ്ഞ രാജാവിന്റെ പുത്രനാണ് അംബരീഷ്. സപ്തദ്വീപങ്ങൾക്ക് അധിപതിയായിരുന്നു. എങ്കിലും ഒന്നിലും സക്തനാവാതെ നിരന്തരം ഭഗവത് ആരാധനയിലെ സമയം കഴിച്ചു. അങ്ങനെ സർവ ഇന്ദ്രിയങ്ങളെയും ഭഗവാനിലേക്ക് തിരിച്ചുവിട്ടു. മനസ്സുകൊണ്ട് അവിടുത്തെ ആ ദിവ്യമംഗള വിഗ്രഹം ധ്യാനിച്ചും, വാക്കുകൊണ്ട് ഭഗവത് ലീലകളും തിരുനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടും, കൈകളോ ഭഗവത് ദാസ്യം ചെയ്തിട്ടും, ചെവി കൊണ്ട് ലീലാശ്രവണം ചെയ്തു, ഭഗവാന്റെ ശിരസ്സുകൊണ്ട് ശ്രീപാദാംബുജങ്ങളിൽ നമസ്കരിച്ചു. സർവകർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് ഇങ്ങനെ ദിവസങ്ങൾ നയിച്ചു. അദ്ദേഹത്തിന്റെ പ്രജകള് പോലും ഭഗവത് പാദാംബുജ ദാസ്യല്ലാതെ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. അങ്ങനെ ഭക്തപ്രിയനായിട്ടുള്ള ഭഗവാൻ തന്നിൽ ആത്മാർപ്പണം ചെയ്തവരെ, പരമഭാഗവതനായിട്ടുള്ള അവരുടെ സകല ഭാരവും സ്വയം ഭഗവാൻ ഏറ്റെടുക്കും എന്നാണ്. ആ ഭാഗവതന്റെ രക്ഷയ്ക്കായിട്ട് സുദർശനത്തെ ഭഗവാൻ ഭാരമേൽപ്പിച്ചിരുന്നു. സുദർശനത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അംബരീഷിനെ പ്രൊട്ടക്ട് ചെയ്തോളണം. അങ്ങനെ അദ്ദേഹം ഒരിക്കല് തനിക്ക് ഏറ്റവും യോജിച്ച പത്നിയോട് കൂടിയിട്ട് ഒരു സംവത്സരം ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു. വ്രതാവസാനത്തില് 3 ദിവസം ഉപവസിച്ചു. മധുവനത്തില് വെച്ചിട്ട് ഭഗവാനെ ഇങ്ങനെ ആരാധിക്കുക. അങ്ങനെ ബ്രഹ്മജ്ഞന്മാരായിട്ടുള്ള ഭാഗവതന്മാര് പലരും വന്നു. അവരെയൊക്കെ ഭഗവാൻ എന്ന് സങ്കല്പിച്ച് ആരാധിച്ചു. ഭഗവത് അർപ്പണമായിട്ട് അനേകം പുണ്യദാനങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ പാരണയുടെ സമയമെത്തി. പാരണ തുടങ്ങാറായപ്പോഴ് ദുർവാസ മഹർഷി വരുന്നു. അപ്പോഴ് പൂജ്യനായിട്ടുള്ള അതിഥിയെ കണ്ടപ്പോഴ് അദ്ദേഹം വിചാരിച്ചു ഇതും ഭഗവാൻ തന്നെ എന്ന് വിചാരിച്ച് ഭോജനത്തിന് ക്ഷണിക്കുകയാണ്. ഇപ്പൊ ഋഷി പറഞ്ഞു ദൂരെ യാത്ര കഴിഞ്ഞ് വരിക, ഒന്ന് സ്നാനം ചെയ്യണം എന്ന്. അപ്പോ കാളിന്തിയിൽ ചെന്ന് മാധ്യന്തിനം ചെയ്തു. അങ്ങനെ മടങ്ങി വരുന്നില്ല. കുറെ നേരമായി. പാരണയ്ക്കുള്ള സമയം അതിക്രമിച്ചു തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ രാജാവ് വിഷണ്ണനായി. അവസാനം അവിടുത്തെ ആചാര്യന്മാര് പറഞ്ഞു, ഒരു തുള്ളി വെള്ളം കുടിച്ചോളൂ, അതുകൊണ്ട് തെറ്റില്ല. അങ്ങനെ പാരണ കഴിച്ചു. കൈ കഴുകുന്ന വേളയിലാണ് ദുർവാസാവ് വരുന്നത്. ക്രുദ്ധനായി ജട പറിച്ച് നിലത്തടിച്ചപ്പോഴ് അതിൽ നിന്ന് ഘോരയായ കൃത്തിക അല്ലെ വന്നത്. കൃത്യക ഉത്ഭവിച്ചു. ഇത് അവിടെ കാണിച്ചിട്ടുണ്ട്. തീ തുപ്പിക്കൊണ്ടാണ് വായിൽ നിന്നിങ്ങനെ അല്ലെ പോകുന്ന മാർഗമെല്ലാം ദഹിപ്പിച്ചുകൊണ്ടാണ് അത് രാജാവിന്റെ അടുത്തേക്ക് വരുന്നത്. ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്ത അംബരീഷിന് ഭയം ഉണ്ടായിരുന്നില്ല. ഒരു അടി പോലും പിന്നാക്കം വെച്ചില്ല. അദ്ദേഹം അവിടെ തന്നെ നിന്നു. ഉടനെ സുദർശന ചക്രം ഭക്തരക്ഷയ്ക്കായിട്ട് അവിടെ ആവിർഭവിച്ചു. ക്ഷണത്തിൽ തന്നെ കൃത്തികയെ നശിപ്പിച്ചു. പിന്നെയോ ദുർവാസാവിന്റെ പിന്നാലെ ഓടാൻ തുടങ്ങി ചെന്നു. ഋഷി എന്താ പേടിച്ചു. പല പല ദിക്കുകളിലും ഓടി. ഒരു ഫലം ഉണ്ടായില്ല. ഭഗവാനെ ആശ്രയിക്കല്ലാണ്ട് ഗത്യന്തരമില്ല എന്ന് പറഞ്ഞു ബ്രഹ്മാവിനെ അടുത്ത് പോയി. ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് പറ്റില്ല രക്ഷിക്കാൻ, ഇത് ഞാനല്ല അയച്ചത്. അപ്പൊ പരമേശ്വരന്റെ അടുത്തേക്ക് പോയി. അപ്പൊ ശിവൻ പറഞ്ഞു ഈ കേസ് എനിക്ക് എടുക്കാൻ പറ്റില്ല. വിഷം എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ ഒരു കൈ നോക്കായിരുന്നു, ഇത് പറ്റില്ല. അവസാനം മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് തന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ചെല്ലാണ്. അപ്പോ പറഞ്ഞു ഞാൻ ഭക്തദാസനാണ്. വിഷ്ണു പറയാണ് ഞാൻ ശ്രീയെയോ എന്റെ സ്വരൂപത്തെ തന്നെയോ ഭക്തന്മാരെ വിട്ട് ഞാൻ സ്നേഹിക്കണില്ല. എനിക്ക് ലക്ഷ്മി ദേവിയെക്കാളും എന്റെ സ്വരൂപത്തിനേക്കാളും ഒക്കെ എനിക്ക് സ്നേഹം ആരോടാ? ഭക്തന്മാരോടാണ്. അപ്രകാരം ഉള്ള ഭക്തന്മാരെ എനിക്ക് എങ്ങനെയാ ഉപേക്ഷിക്കാൻ കഴിയുക? പിന്നെ ഇപ്പൊ സുദർശന ചക്രം ഇപ്പൊ അംബരീഷിന്റെ ആണ്, എന്റെ അല്ല. അപ്പോ അംബരീഷിന്റെ അടുത്ത് തന്നെ ചെല്ലൂ എന്ന് പറയാണ്.
അങ്ങനെ അദ്ദേഹം അംബരീഷിന്റെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിക്കാൻ വരികയാണ് ദുർവാസ മഹർഷി. അങ്ങനെ പാദം സ്പർശിച്ചപ്പോഴ് അംബരീഷ് രാജാവിന് പരവശ്യനായി. അദ്ദേഹം ഇത്രയും പൂജനീയനായിട്ടുള്ള മഹാമുനി എന്നെ കാല് വന്ദിക്കരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സുദർശനത്തിനോട് പറഞ്ഞു, ഭഗവാൻ എന്നിൽ കൃപ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കുലദൈവമായിട്ടുള്ള ബ്രാഹ്മണൻ ഈ ആപത്തുകളിൽ നിന്ന് മുക്തനായി തീരട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ഉടനെ സുദർശന ചക്രം ശാന്തമായി. അങ്ങനെ ഭഗവാനിലെ ആത്മസമർപ്പണം ചെയ്ത ഭക്തന്മാർക്ക് അസാധ്യമായിട്ട് ഒന്നും ഇല്ല അല്ലെ. ഇപ്പൊ ദുർവാസ ഇതൊക്കെ കണ്ടിട്ട് അല്ലെ ഭക്തന്മാരുടെ എത്ര നല്ല കൃപയാണ് അല്ലെ, കൃപയുള്ളവരാണ് ഭക്തരെ. ഉപദ്രവിക്കാൻ വന്നവരെ പോലും സഹായിക്കുക ആണ് ചെയ്യണത്. അങ്ങനെ ഒന്നിലും ശക്തി ഇല്ലാതെ വാർദ്ധക്യത്തില് അംബരീഷ് രാജാവ് രാജ്യം പുത്രന്മാരെയൊക്കെ ഏൽപ്പിച്ച് ഭഗവത് ധ്യാനപരനായിട്ട് വനം പ്രാപിച്ചു എന്നാണ്. അപ്പൊ നവധാ ഭക്തിയും ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എല്ലാം 9 ചെയ്ത ആളാണ് അംബരീഷ് മഹാരാജാവ്. 20ാമത്തെ ശ്ലോകം. യേതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. അപ്പോ ഈ ഇതുവരെ ഭഗവാൻ പറഞ്ഞു തന്നു പല മാർഗങ്ങള്. അതെല്ലാം അനുസരിച്ച് ആ പറഞ്ഞ പ്രകാരമൊക്കെ പ്രവർത്തിക്കുന്നവരെ ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ്. അപ്പൊ ഈ അധ്യായത്തില് ഭഗവാൻ തന്നെ സമീപിക്കാൻ ഉതകുന്ന അതീന്ദ്രിയ സേവനമാകുന്ന പ്രക്രിയകൾ പലതരത്തിൽ വിവരിച്ചു തന്നു അല്ലെ. അപ്പൊ ഈ പ്രക്രിയകളൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ അവയിൽ ഏർപ്പെടുന്നവരെ ഭഗവാൻ സ്വീകരിക്കും എന്നാണ്. ഭഗവത് സേവകൻ, ഭഗവത് സേവനം ചെയ്യുന്നവര് അവരാണ് ശ്രേഷ്ഠരായിട്ടുള്ളത്. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. ഭഗവത് കൃപ കൊണ്ട് ബാക്കി എല്ലാം തനിയെ നടന്നോളും. അങ്ങനെയുള്ള ആ ഒരു ദൃഢനിശ്ചയം അതുണ്ടായാൽ മതി. ഭക്തിയിലേക്ക് നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്നതാണ് ഈ അധ്യായം. ഇനി അടുത്തത് നമ്മൾ എന്താ കാണണേ? അടുത്ത അധ്യായത്തില് ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജീവൻ, പരമാത്മാവ്, പ്രകൃതി, പുരുഷൻ ഇതിനെയൊക്കെ കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ പറയാനുള്ളത്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിക്കോളൂ. എഴുതിയോളൂ. വായിക്കോ എഴുതിയവര്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവനാണ് എന്റെ ഏറ്റവും പരിപൂർണ ഉള്ളവൻ. അതെ. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കട്ടെ മാതാജി? വായിക്കൂ. ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തഗതവുമായ ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറാൻ ശ്രമിക്കുന്നവരെ ജ്ഞാനയോഗി എന്ന് പറയുന്നു. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഭക്തിയോഗികൾ എന്ന് വിളിക്കുന്നു. ശരിയല്ലേ മാതാജി? ശരിയാണ്. മൂന്നാമത്തെ, അതൊന്ന് എഴുതിയെടുത്തോട്ടെ, ഒന്ന് പറഞ്ഞേ. ഒന്നും കൂടെ. ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തഗതവുമായ ഭാവത്തെ ലക്ഷ്യമാക്കി ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറാൻ ശ്രമിക്കുന്നവരെ ജ്ഞാനയോഗി എന്ന് പറയുന്നു. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഭക്തിയോഗികൾ എന്ന് വിളിക്കും. യോഗി എന്ന് പറയുന്നത് അത് കഴിഞ്ഞെന്ന് പറഞ്ഞേ മാതാജി. എന്താ മാതാജി?
യോഗി തികഞ്ഞ എന്ന് പറയുന്നത് എന്ന് പറയുന്നു. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഭക്തിയോഗികൾ എന്ന് വിളിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി, അടുത്ത ക്വസ്റ്റ്യൻ വായിക്കട്ടെ. ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കും. ഹരേ കൃഷ്ണ. അടുത്തത് അർച്ചാ വായിക്കും. വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ആ ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. ഭഗവാൻ സർവശക്തനാണ്. അതുകൊണ്ട് ബന്ധജീവാത്മാക്കൾക്ക് സൗകര്യപ്പെടുമാറ് അർച്ചാ വിഗ്രഹം എന്ന തന്റെ അവതാരത്തിലൂടെ അദ്ദേഹത്തിന് ഭക്തന്റെ സേവനങ്ങളും സ്വീകരിക്കാൻ കഴിയും. ശരിയാണോ മാതാജി? ആ ശരിയാണ് ശരിയാണ്, നന്നായിട്ട്. നാലാമത്തെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഭക്തി പുരോഗമിക്കാനുള്ള ഭക്തിമാർഗത്തെ കുറിച്ചല്ലേ പറയുന്നത് മാതാജി? അതെ, ഭക്തി പുരോഗമിക്കാനുള്ള പല മാർഗങ്ങളാണ് ഭഗവാൻ അതിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അനേകം മാർഗങ്ങൾ പറഞ്ഞു തരികയാണ് ഭക്തിയിൽ പറഞ്ഞു തരുന്നത്. പുരോഗമിക്കാനുള്ളത്. അതെ, ഭക്തി പുരോഗമിക്കാനുള്ള. അതെ. 5. അഞ്ചാമത്തെ, എങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്? മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധം മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ശരിയാണ് മാതാജി? കുറച്ച് ശ്ലോകങ്ങളിൽ അതുണ്ട്, കുറെ ശ്ലോകങ്ങളുണ്ട്. ഇതാണ് എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഉത്തരം. ഒന്നുകൂടെ പറഞ്ഞു മാതാജി. ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇതാണ് മാതാജി. ഇവിടെ അങ്ങനെ എഴുതിയിട്ടില്ലേ? അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പല ഇവിടെ കണ്ടു. അത്യന്തം പ്രിയൻ അടുത്തേല്. അപ്പൊ അതൊക്കെ നിങ്ങൾ എഴുതിയാൽ മതി. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ അങ്ങനെയൊക്കെ എഴുതിയാൽ മതി. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് സ്വയം എഴുതിയെടുത്താൽ മതി കേട്ടോ. 13ഉം 14ലും അത് നല്ല വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതെ 18 വരയ്ക്കും 19 വരയ്ക്കും ഉണ്ട്. അപ്പൊ അതൊക്കെ ഏതാ? മൂന്നാമത്തെ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്.